ഇവിടെ എന്ത് കയ്യുത്തിട്ട് നീന്തിയിരുന്നു. ബക്കറ്റിൽ വെള്ളം നിറച്ചു. ഇനിയിപ്പോൾ അതാ മീൻ കിട്ടിയാലോ. ഇത് ആദ്യം എങ്ങനെ മീൻ പിടിക്കാന്ന് കാണിച്ചു തരാം. ആദ്യം നൂഡിൽസ് പോലത്തെ സാധനങ്ങൾ എടുക്കുക. നൂഡിൽസിന്റെ പുറത്ത് കാട്ടിയാ ചെറുതായിട്ട് ഈ നൂഡിൽസ് പോലുള്ള സാധനം നമ്മൾ കോർക്കണം. ഫസ്റ്റ് കൈ നാട്ടാണ് ഇങ്ങനെ മീൻ പിടിക്കുക. നമ്മള് ഫസ്റ്റ് മീൻ അടിച്ചത് ചെറു തിലോപ്പി. ചാടാതെ ഇരിക്കാൻ 4 പുല്ലിടായി. ഇങ്ങോൾഫി ഞാൻ കുടിക്കാൻ പറയാലോ. നോക്കാം. ഇങ്ങനെ ഉണ്ടാക്കുക. ഓട്ടോമാറ്റിക് തന്നെ വേറിടും. പിടിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് അടുത്ത മീൻ പിടിക്കുക എങ്ങനെയാണെന്ന് കണ്ടോ. വേണോ എടുത്തിട്ടോ എടുത്തിട്ടോ. ഇതിന് ഒരു ഇല പുറത്താടാ.
ഉണ്ടോ? നാല് 5 മുന്നിട്ട് നിൽക്കുന്നത് 6. രണ്ടെണ്ണം ഇട്ടിട്ട് പിടിക്കണില്ലല്ലോ ജി. ലോകത്തിലെ ഏറ്റവും വലിയ ചെറിയ മീൻ. ചെറിയ മീൻ ഇത് നമ്മള് അയക്കണ്ട തരില്ല. പോയി ജീവിച്ചു പോ. ചെറിയ മരം പോയി. ഒന്ന് ചെറുതാ നമുക്ക് കഴിക്കാനിടാം. ഞാനപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവരുന്നത് അപ്പോൾ ഒരു സ്രാവ് ഇവിടെ വിട്ടാ. മനസ്സിലായിട്ടാ ഏത് ഇത് നല്ല കുത്താണ് ഗേയ്സ്. ഇത് കുത്തിയാൽ തേക്ക് നല്ല കുത്തിട്ടോ. എടാ അങ്ങനെ പറയരുത്. നമ്മൾ സാധാ ഇതിനെ നമുക്ക് അടിക്കാം. ഇതെട്ടായിട്ടാ സുള്ളി പോടാ. ഇതായി കൊണ്ടിടും. അതെടുത്തോ.
പോട്ടെ. ഇട്ടിട്ടോ കണ്ടോ. ഇതൊന്ന് ഇത് തൽക്കാലം ഇത് ഇട്ടേക്കാം. ഇത് നമുക്ക് ജസ്റ്റ് ഊരാം. ക്ഷമ വേണം കേട്ടോ. ചൂടക്കൂട്ടിനെ കിട്ടി. അയ്യോ അതിന്റെ മീനിന്റെ നോക്ക് കൊളത്തിയത് മുട്ട മുട്ട. അതിന്റെ പള്ളമ്മല കോരി ഇങ്ങോട്ടൊക്കെ ഇല്ലേ. പല്ലും കുട്ടിയാണ്. ഓ ഞാൻ വിട്ട് കാര്യമില്ല, ഒഴിവാക്കാം നമുക്ക്. അതിന് തുറന്നിട വീണ്. പോയിക്കോട്ടെ.
അങ്ങനെ ക്യാമറമാൻ പിടിച്ചിരിക്കുന്നു ഒരു മീനിനെ. ക്യാമറമാൻ പിടിച്ചിരിക്കുന്നു. വീണ്ടും രണ്ടെണ്ണം. കോംബോ പാക്ക്. സത്യം എന്ത് ചെയ്യും? ചാവും, ചത്തു പോകും. അപ്പം എങ്ങനെ നമ്മൾ എടുക്കും? അതിൻ്റെ അടുത്ത് ഇത് കറുപ്പര എടുക്കും. ഇത് മൊത്തം വായ്ക്കകത്ത് പോയി. ഉള്ളി കയറി ചൂണ്ടലിൻ്റെ കുളത്ത് മൊത്തം. ഓ കിട്ടി. ശരിക്ക് കയറിയില്ലേ? ഏറ്റ അത്ര നേരം പിടിച്ചിരുന്നത്. ഓ വലിയ പിന്നെ വന്ന് ചിറ്റി. ഓ കൊളത്തിക്കണോക്ക്. മോനെ തുരുമ്പ് കൊളത്തിട്ടുള്ളൂ. പോയി. പൊന്തയിൽ പോയാൽ എങ്ങനെ പിടിക്കേണ്ടതെന്ന് ഇപ്പൊ കാണിച്ചു തരും കേട്ടോ. ആദ്യം നല്ല പൊന്തേക്ക് കൈയിട്. പൊന്തയില് വേറെ ആരും ഇല്ലാതെ നോക്കണം. പിന്നെയും പൊന്തേ പോയാൽ ഒന്നുകൂടി കൈയിടുക. കാണാതായ മോൻ തിരക്കി പോവാണ് ഗൈസ്. വാലുണ്ട് പിടിച്ചോ പിന്നെ പോയാൽ വീണ്ടും കൈ. എങ്ങനെയാണ് പിടിക്കട്ടാ? എടുക്കണ എടുത്തോട്ട് ഓനല്ലേ ഷവർമ ഇല്ലായിരുന്നു. ചെറുതാ കേട്ടെ.
ഞാൻ പിടിച്ചാണെന്തൊക്കെ ഒരാകെ 3 എണ്ണ പിടിച്ച പേര് കണ്ണുണ്ട് ഇല്ലടാ അതന്നെ അതാണ് നിൽക്കണ്ടായത്. അത് പിന്നെ എന്റെ ചൂണ്ടന്റെ പ്രശ്നമായ കാരണമാണ്. അല്ല ഞങ്ങളെ രാവിലെ തുടങ്ങും. ആകെ ഒരേ ഞാൻ അടുത്ത് ഏറിപ്പോയ 2 എണ്ണം. ഓ ചെമ്പല്ലി ചെമ്പല്ലി ഇവനല്ല ഇതിമിനപ്പൊ 2 എണ്ണം പിടിച്ചിട്ടാ ഒരു തുള്ളി സാധനത്തിൽ തീരാണ്ട് വരുന്നില്ല. കണ്ണം കുത്തില്ല വന്നിട്ട് ശരിക്കും തോട്ടൊക്കെ എടുത്തില്ലേ തോട്ടി മരിയോളി ചെങ്ങായി കണ്ണനെ കൊത്തണമെങ്കിൽ ഒരു കാര്യം ചെയ്യണം. എന്താന്നറിയോ, സൈലന്റ് ആവണം. ഒന്നാമത് നമ്മൾ ശബ്ദം ഉണ്ടാക്കി ഒരിക്കലും ഒരു വരില്ല. പതിഞ്ഞ് മെല്ലെ വന്നിരിക്കുക. കൂറന് വന്നു കൂറന് വന്ന് ഇവിടെ ഒരാളുണ്ട്. ഒരു മച്ചാനും കൂടി വന്ന് പിടിക്കണം. ഒരാൾക്ക് നോക്കാളെ ഉള്ളു. കൊച്ചനിട്ട് വെക്ക്. കൈമാറി ഷെഫി കല്യാണം കഴിഞ്ഞിട്ടില്ല, കുട്ടികളെ തേടുന്നു. പച്ചപാലനാണ് എന്നൊക്കെ പിക്കടിക്കേ.
ഇപ്പൊ ആ പൊന്തലുണ്ട് എടുത്തട്ടാ കിട്ടിയിട്ട് ഇവിടെ തെളിഞ്ഞുള്ള കാര്യം വരാത്ത ഇവിടെ ആ ഞങ്ങൾ ഈ തെളിവിൽ തന്നെ തെളിഞ്ഞ വെള്ളത്തിനെ കിട്ടാത്തത് ഇറങ്ങി കലക്കണം. ഇവിടെ ആർക്കാ തീരുന്നില്ല ഇവിടെ ആളെ ജനണ്ട നിരാകരണം വേറെ ഇതൊക്കെ അറിയില്ല. ഇവിടെ ചെയ്യുന്നതൊക്കെ ഞാൻ ഇവിടെ കയ്യെത്തിട്ട് അവസാനം ഒരാളുണ്ടോ അപ്പുറത്ത് കൊണ്ടില്ല ഇവിടെ എന്ത് കയ്യെത്തിട്ട് നീന്തിയിരുന്നു ബോബി ചമ്മണ്ട് ബാക്കി ഡോബി ചമ്മണ്ട് ചൊരക്കം